ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഗോബി പറാഠയാണ്. അതിനായി ഇടത്തരം വലിപ്പത്തിലുള്ള ഒരു കോളിഫ്ലവർ എടുക്കുക. അതിൻ്റെ ഇതളുകൾ അടർത്തിയെടുക്കുക. കോളിഫ്ലവറിൽ സാധാരണയായി പുഴുക്കളും ചില പ്രാണികളും ഉണ്ടാവാറുണ്ട്. അതിനെ എങ്ങനെ മാറ്റാമെന്ന് നോക്കാം. കുറച്ച് വെള്ളം എടുത്ത് തിളപ്പിച്ച് അതിൽ ഉപ്പും മഞ്ഞളും ചേർക്കുക. എന്നിട്ട് അടർത്തിയെടുത്ത കോളിഫ്ലവറിൻ്റെ ഇതളുകൾ അതിൽ ഇട്ട് വയ്ക്കുക. ഒരു 10 മിനിറ്റ് നേരം അങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ആ പ്രാണികൾ ചത്തുപോയിക്കോളും. പിന്നീട് നമുക്കതിനെ വൃത്തിയായി ഊറ്റിയെടുക്കാം. വെള്ളം ഊറ്റിയെടുത്ത് അത് കഴുകി വാരി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കോളിഫ്ലവർ ഉപയോഗിക്കാം. കോളിഫ്ലവർ ഇനി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കേണ്ടതാണ്. അതിനായിട്ട് ഈ ബ്ലെൻഡർ യൂസ് ചെയ്യാവുന്നതാണ്. ഇത്തരം ബ്ലെൻഡർ നിങ്ങളുടെ പക്കലില്ലെങ്കിൽ സാധാരണ ഗ്രേറ്റർ യൂസ് ചെയ്ത് നമുക്ക് ചെറുതായി അരിഞ്ഞെടുക്കാവുന്നതാണ്. ഇനി മിശ്രിതം തയ്യാറാക്കാനുള്ള മറ്റ് സാമഗ്രികൾ എന്തൊക്കെയെന്ന് കാണാം. ഞാനിവിടെ അരിഞ്ഞു വച്ചിരിക്കുന്ന കോളിഫ്ലവർ, പച്ചമുളക് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഇഞ്ചിയും വെളുത്തുള്ളിയും വളരെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്, മല്ലിയില അരിഞ്ഞെടുത്തതുണ്ട്, ആവശ്യത്തിന് മുളക് പൊടി, ഓമം, ആംചൂർ പൗഡർ, ഉപ്പ്, കുക്കിംഗ് ഓയിൽ. ഇനി ഒരു ചീനച്ചട്ടി ചൂടാക്കി അതിലൊരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു വയ്ക്കാം. എണ്ണ ചൂടാകുമ്പോൾ അതിൽ 1/2 ടീസ്പൂൺ ഓമം ചേർത്തിളക്കാം. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞു വച്ചത് ചേർക്കാം. കോളിഫ്ലവർ കഴിക്കുമ്പോൾ ചിലർക്കൊക്കെ വയറുവേദന ഉണ്ടാവാറുണ്ട് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഓമവും ഇഞ്ചി വെളുത്തുള്ളിയും ചേർക്കുകയാണെങ്കിൽ അതുണ്ടാവില്ല. അതുകൊണ്ട് ഇത് ചേർക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതിലേക്ക് തന്നെ പച്ചമുളക് അരിഞ്ഞു വെച്ചതും നമുക്ക് ചേർത്തിളക്കാം. നല്ലവണ്ണം അത് വഴറ്റിയെടുക്കാം. ഇനി അത് വഴന്നു വരുമ്പോൾ അരിഞ്ഞു വച്ചിരിക്കുന്ന കോളിഫ്ലവർ ചേർത്തിളക്കാവുന്നതാണ്. അതിലേക്ക് മുളക് പൊടിയും ആംചൂർ പൗഡറും ഉപ്പും ചേർക്കാവുന്നതാണ്. കോളിഫ്ലവറിൽ ഉപ്പ് ചേർക്കുമ്പോൾ സാധാരണയായിട്ട് വെള്ളം പൊടിഞ്ഞു വരുന്നത് കാണാറുണ്ട്. ആ പൊടിഞ്ഞു വരുന്ന വെള്ളം വറ്റിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ വഴറ്റിയെടുക്കുന്നത്. ചിലരൊക്കെ പറാഠ ഉണ്ടാക്കുമ്പോൾ ഇത് പച്ചയ്ക്ക് തന്നെ യൂസ് ചെയ്യാറുണ്ട്. പച്ചയ്ക്ക് യൂസ് ചെയ്യുമ്പോഴുള്ള പ്രശ്നമാണ് വെള്ളം പൊടിഞ്ഞു വരും. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ വെള്ളം പൊടിഞ്ഞു വരില്ല. ഇത് നല്ലവണ്ണം വഴറ്റിയെടുത്ത് ചൂടാറ്റി ഉപയോഗിച്ചാൽ മതിയാകും. വഴറ്റിയെടുക്കുമ്പോൾ അതിൻ്റെ രുചിയും കൂടുതലാണ്. നല്ല ഭംഗിയായി അതിനെ ഇളക്കിയെടുക്കുക. ഇത് വഴറ്റിയെടുക്കുന്നത് ഹൈ ഫ്ലെയിമിൽ ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇപ്പോൾ അത് പാകമായിട്ടുണ്ട്. അത് പാകമായി കഴിയുമ്പോൾ അരിഞ്ഞു വച്ചിരിക്കുന്ന മല്ലിയില ചേർത്തിളക്കാവുന്നതാണ്. അത് ചേർത്തിളക്കി തീ അണച്ച് മാറ്റിവെച്ച് അത് തണുപ്പിക്കേണ്ടതാണ്. അത് തണുക്കുമ്പോഴത്തേക്കും നമുക്ക് മാവ് കുഴച്ചെടുക്കാം. ഗോതമ്പ് മാവ് കുഴയ്ക്കുമ്പോൾ ഞാൻ എപ്പോഴും ചൂടുവെള്ളമാണ് ഉപയോഗിക്കാറ്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ കൂടി ഞാൻ ചേർക്കും. ഇങ്ങനെ ചെയ്താൽ മാവ് നല്ല മയത്തിലുണ്ടാവും. പറാഠ നല്ല ഭംഗിയായി പരത്തിയെടുക്കാൻ അതുകൊണ്ട് സാധിക്കും. ഉരുളകളാക്കി എടുക്കാം ആദ്യം. അത് ഏകദേശം ഒരു 7 സെന്റിമീറ്റർ വലിപ്പത്തിൽ പരത്തിയെടുക്കുക. എന്നിട്ട് ആ മിശ്രിതം
തണുത്തിരിക്കാൻ ശ്രദ്ധിക്കണം. നടുവിൽ വയ്ക്കുക. എന്നിട്ട് അതിൻ്റെ അരികുകൾ ചേർത്തെടുത്ത് ഒട്ടിച്ച് അതിനെ ഒന്നുകൂടി ഏകദേശം 10-12 സെൻറ്റിമീറ്റർ വട്ടത്തിൽ, ഡയമീറ്റർ വരുന്ന വട്ടത്തിൽ അതിനെ പരത്തിയെടുക്കാം. ഇപ്പോൾ പറാഠ ചുട്ടെടുക്കാൻ പാകമായി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഒരു ചപ്പാത്തിക്കല്ല് ചൂടാക്കി അല്പം എണ്ണ ചേർത്തെടുക്കാം. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പരത്തി വച്ചിരിക്കുന്ന പറാഠ കല്ല് ചൂടാകുമ്പോൾ നമുക്ക് വയ്ക്കാം. ഇടയ്ക്കിടയ്ക്ക് അത് മറിച്ചു കൊടുക്കുക. ഇരുവശവും നന്നായി വെന്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. ഹൈ ഫ്ലെയിമിൽ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. നല്ല മൊരിച്ചെടുക്കുമ്പോൾ നല്ല രുചിയുണ്ടാവും പറാഠയിൽ. അതിലേക്ക് ഇരുവശത്തും കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ അല്ലെങ്കിൽ ചിലർ നെയ്യും ഉപയോഗിക്കാറുണ്ട്. ഞാൻ ഇതിനകത്ത് എണ്ണയാണ് ചേർക്കുന്നിരിക്കുന്നത്. നന്നായി മൊരിച്ചെടുത്ത പറാഠ തയ്യാറായി കഴിഞ്ഞു. ഇതിൻ്റെ കൂടെ തൈരും അച്ചാറും ഉപ്പ് ചേർത്ത വെണ്ണയും ചേർത്ത് കഴിച്ചാൽ നല്ല രുചിയായിരിക്കും.